റെയിൽവേ മാർക്കറ്റ് ഉണ്ട് ഇവിടെ. വളരെ നല്ല ഒരു അനുഭവമാണത്. കാരണം ഒരു ട്രാക്ക് ഉണ്ട്, റെയിൽവേ ട്രാക്കിൽ കൂടി ട്രെയിൻ പോകുന്ന ട്രാക്ക് തന്നെ. അതിനകത്ത് രണ്ട് സൈഡിലും മാർക്കറ്റാണ്, മാർക്കറ്റിലെ പ്ലേസസ് കടകളാണ്. അതിന് ആ മാർക്കറ്റിലെ സാധനങ്ങൾ വിൽക്കുന്നത് നിരത്തി വെച്ചിരിക്കുന്നത് ഈ ട്രാക്കിലാണ്. അവിടെയാണ് അതിൻ്റെ രസം വരുന്നത്. കാരണം ട്രെയിൻ അതിൽ കൂടി വരാൻ തുടങ്ങുമ്പോൾ തന്നെ സിഗ്നൽസ് കൊടുക്കും. അപ്പൊ ഇവരെല്ലാ സാധനങ്ങളും ടപ്പെന്ന് പറഞ്ഞ ഇങ്ങനെ സിനിമയിൽ കാണാൻ നമ്മുടെ ഷീറ്റ് ഇങ്ങനെ താഴത്തേക്ക് വിടില്ലേ, ഷീറ്റ് നിരത്തി വെച്ചിട്ട്, അതുപോലെ ഇങ്ങനെ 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 പോകും. അങ്ങനെയാണ് എല്ലാ സാധനങ്ങളും കടകളിലേക്ക് മാറുന്നത്. ട്രെയിൻ പോയി കഴിയും, വീണ്ടും ഒരു സിഗ്നൽ കൊടുക്കും, വീണ്ടും തിരിച്ച് ഒരു സെക്കൻഡ് എന്ന് തന്നെ പറയാം. ആ സെക്കൻഡിലെല്ലാം ഇങ്ങനെ ആ ട്രാക്ക് ഫുള്ള് ഇങ്ങനെ നോക്കിയാൽ കാണാം. അതൊരു വീഡിയോ എടുക്കുന്ന ആ ഒരു സ്റ്റൈലിലാണ് അത് പോകുന്നത്. അവിടെ ശ്രദ്ധിച്ചിട്ട് മറ്റു കാര്യങ്ങൾ എല്ലാ സാധനവും കിട്ടും. പച്ചക്കറി, മത്സ്യമാവട്ടെ എല്ലാം. ഇത് മാത്രമല്ല അവിടുത്തെ ആളുകൾക്ക് അവിടെ വരുന്നത് റിയൽ ബയേഴ്സ് ആണ്. അല്ലാതെ വെറുതെ വന്നിട്ട് നോക്കി നിൽക്കുന്ന ടൂറിസ്റ്റുകൾ അവിടുത്തെ ആളുകൾക്ക് അത്ര ഇഷ്ടമല്ല. മറ്റു കാര്യങ്ങളൊക്കെ അവരെ കച്ചവടം പൊട്ടിക്കുന്ന പരിപാടിയാണ്. ഇത് എനിക്ക് തോന്നുന്നു വേറെ എവിടെയില്ല ലോകത്ത്. ഈ റെയിൽവേ മാർക്കറ്റ് സംഭവം വളരെ ചെറിയ പഴയ ടൈപ്പ് മോട്ടോർ ട്രാക്കാണ്. അതിലൂടെ ടൂറിസ്റ്റുകൾക്ക് സഞ്ചരിച്ചു പോകാം. എനിക്ക് തോന്നുന്നു ദിവസത്തില് ഒരു 6 തവണയോ മറ്റോ ആ ട്രെയിൻ പോകുന്നുണ്ട്. ശരിയായ പാസഞ്ചർ ട്രെയിൻ തന്നെയാണ്.